അപ്പോൾ എല്ലാവർക്കും നിസാംസ് വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബോട്ടിൻ്റെ ഒരു മെയിൻ്റനൻസ്, നമ്മളൊരു പീരിയോഡിക്കൽ ഒരു ചെക്കപ്പും അതിൻ്റെ ഓയിൽ ചേഞ്ചും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അധികം കാര്യങ്ങളൊന്നുമില്ല, വളരെ ക്ലോസ് ആയിട്ട് വളരെ ലൈറ്റായിട്ട് നമ്മളൊന്ന് കാണിച്ചു പോകുന്നു. ഒരുപാട് ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇതിൻ്റെ അകത്ത് രണ്ട് തരത്തിലുള്ള ഓയിലാണ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള. ഒന്ന് എഞ്ചിൻ ഓയിലും പിന്നെ താഴെ കാണുന്ന ഗിയർ ഓയിലും. ഈ രണ്ട് ഓയിൽ ഏതൊക്കെ ഓയിലാണ് യൂസ് ചെയ്യേണ്ടതെന്നും പിന്നെ അത് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് മാറ്റേണ്ടത്. നോർമലി ഇതിൻ്റെ പീരിയോഡിക്കൽ ചെക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 മണിക്കൂർ കൂടുമ്പോഴാണ്. പുതിയ എഞ്ചിനാണെങ്കിൽ 20 മണിക്കൂറിലും പിന്നീട് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് നമ്മുടെ ഫസ്റ്റ് സർവീസ്, തേർഡ് സർവീസ്, സെക്കൻഡ് സർവീസ് എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു 2-3 സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 50 അവേഴ്സിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 1 ഇയറിന് മേളിലായ എഞ്ചിനാണ്. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യാം, പിന്നെ കൊണ്ടുപോകണ്ട, വളരെ ചീപ്പായിട്ട് നമുക്ക് ചെയ്യാം. അതാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അത്യാവശ്യം നന്നായിട്ട് കുറുകി കറക്റ്റ് മാറേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെറ്റ്സീനെ അമി കളിപ്പിച്ചോണ്ടിരിക്കേ. അവൻ പോയി ചെളിയിലൊക്കെ പോയി ഇറങ്ങിയിട്ട് ഇപ്പം അവന് കളി മൂത്തിരിക്കേ. അവൻ ചേച്ചി അമ്മി തോറ്റ് എടാ അവിടെ അഴുക്കടാ. അവന് ഓയിലൊക്കെ ഒന്ന് കയറാതെ നോക്കട്ടെ, അതിനകത്തേക്ക് ആക്കിയോ. ഇതാണ് അതിൻ്റെ ഓയിൽ സീല്, ഓയിൽ ഫിൽറ്റർ. ഇതാണ് എഞ്ചിൻ്റെ ഓയിൽ ഫിൽറ്റർ എന്ന് പറയുന്ന സംഭവം. ഇത് നമ്മൾ യൂസ് കഴിഞ്ഞ് നമ്മൾ റീയൂസ് ചെയ്യാറില്ല, മാറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. സ്കൂട്ടറുടെ സെയിം ആണെന്ന് തോന്നുന്നു കേട്ടത്. ആണല്ലേ, നോക്കണം. ഞാൻ ഒത്തിരി തവണ ചെക്ക് ചെയ്യാൻ അടുത്ത് മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ ഓയിലേക്ക് പിടിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ. इधर नहीं जाने का मेरा छोटा भाई, नहीं जाने का उधर में, ठीक है, सफा कर देगा. അപ്പോൾ എൻജിൻ സർവീസിൽ എന്തൊക്കെയാടാ മീ മാറ്റാനുള്ളതെന്ന് പറഞ്ഞടാ. ഓയിൽ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ ചൂണ്ടി കാണിച്ച് പറയാം. ഓയിൽ ഫിൽറ്റർ മാറണം. ഇത് പുതിയത്, പഴയത് കൂടെ മാറ്റി. ഇത് പുതിയത് ഇടാൻ പോകുന്നു. അത് ഓയിലിൽ ഡിപ്പ് ചെയ്തിട്ടല്ലേ, ഓയിലിൽ നനച്ചല്ലേ ഇടണ്ടേ? വേണ്ട, കുഴപ്പമില്ല. ശരിക്കും ഓയിലൊന്ന് നനച്ചിട്ടിട്ടുണ്ടെന്നാണ് സാധാരണ പറയുന്നത്. എന്തായാലും ഇത് ഓയിൽ കയറി ഇറങ്ങി പോകാനുള്ളതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല അതിനകത്ത്. ഓക്കെ, ഇത് സ്റ്റീൽ ബേർഡിൻ്റെ തന്നെയാണ്? അല്ല, സ്റ്റീൽ ബേർഡിൻ്റെ അല്ല, ബ്രാൻഡ് കാണിച്ചിട്ടില്ലല്ലേ. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ ഓയിൽ ഡ്രെയിൻ പ്ലഗ് അല്ലേ, ഓയിൽ ഡ്രെയിൻ പ്ലഗ്. ഇനി ഇപ്പുറത്ത് താഴത്ത് ഗിയർ ഉണ്ട്, ഗിയറിൻ്റെതാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഓയിൽ നമ്മളിന്ന് മാറ്റുന്നുണ്ട്, നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്പാർക്ക് പ്ലഗ്, ഇതൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യണം അല്ലേ. അതൊക്കെയാണ് നമുക്കിനി ചെയ്യാനുള്ളത്. ഇതാണ് നമ്മുടെ കാർബേറ്റർ. ഒന്ന് ചിലപ്പോൾ ഇന്ന് കാർബേറ്റർ അഴിക്കുന്നില്ല, കാർബേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ട്, അതും നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ഫിൽറ്റർ ഇടുവാണ്. ഓക്കെ, പിടിക്കണം. ഇതാണ് ഗിയർ ഓയിൽ, ഇതിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ അത് ഇവിടെ ഒഴിക്കണം, പിന്നെ മുകളിലും ഒഴിക്കണ്ടേ, മുകളിൽ മറ്റേ ഓയിൽ പോരുള്ളൂ. അപ്പോൾ കാർബേറ്റർ നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയ മിസ്സിങ് ഇടക്ക് കാണിച്ചായിരുന്നു. അത് എന്തുകൊണ്ടാണ് അമ്മീ വന്നത്? അത് പൈലറ്റ് ജെറ്റിനിടക്ക്, അതായത് പെട്രോൾ ഇറങ്ങുന്ന ജെറ്റിനിടക്ക് കരട് കയറി കഴിഞ്ഞാൽ അങ്ങനെ വരും.
ഈ പോകുന്നത് പെട്രോളാണ്. ഓയിലിനകത്ത് വെള്ളമൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? നോക്കിയായിരുന്നു. ഒന്നും അറിയാൻ പറ്റില്ല. ആദ്യമല്ലേ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റില്ല. വെള്ളം ആദ്യം ഒഴുകും. ഏത് വണ്ടിക്കകത്തോട്ട് വീഴും. ഇത് ശുദ്ധമായ പെട്രോളാണ് ഇതിൽ നിന്ന് ഒഴുകുന്നത്. കാർബറേറ്ററിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ക്ലീൻ ചെയ്തു. അപ്പോൾ കാർബറേറ്റർ തിരിച്ച് സെറ്റ് ചെയ്യാണ്. ഇത് എഞ്ചിനേക്കുള്ള ഫ്യൂവലല്ലേ, ട്യൂബ്? അതെ, ഇത് വഴിയാണ് പെട്രോൾ ഇതിനകത്തേക്ക് വന്നത്. പറഞ്ഞേ. അതിൽ നിന്നാണ് പെട്രോൾ ഇതിനകത്തേക്ക് വന്നത്. പമ്പ് ചെയ്താണ് പെട്രോൾ പമ്പ് ചെയ്ത് വരുന്നത്. എന്നിട്ട് എൻജിൻ സിലിണ്ടറിലേക്ക് പോകും. അതെ. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമാണ് ഇതിൻ്റെ എയർ ഫിൽറ്റർ എന്ന് പറയും. ഇതിൻ്റെ അകത്തൊരു നെറ്റ് മാത്രമേ ഉള്ളൂ, വേറെ സ്പോഞ്ചോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ നിന്നാണ് ഈ ഹെഡാണ് കാർബറേറ്ററിലേക്ക് പോകുന്നത്. നെറ്റ്. അപ്പം നന്ദിയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്ത് സാധനടാ തൊട്ട് കാണിച്ച്? തെർമോസ്റ്റാറ്റ്. അതിലെന്തെങ്കിലും വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോർട്ട് ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഗിയർ ഓയിലല്ല, എൻജിൻ ഓയിൽ ഒഴിക്കുന്നത് ഇതാണ്. കാസ്ട്രോളിൻ്റെ 10W30 480. പിന്നെ നമുക്ക് 10W40 ഒഴിക്കാം തോന്നുന്നല്ലേ? 40 രണ്ടും ഒഴിക്കാം. ഇത് നമ്മുടെ ഗിയർ ഓയിലാണ്. ഗിയർ ഓയിൽ ഇതൊക്കെ യമഹയുടെ സുസുക്കിയുടെ ഒക്കെ ഓയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊക്കെ ആദ്യ നാളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയാണ്. അപ്പോൾ 800 ml ഓയിലാണ്. അപ്പോൾ ഓയിൽ ഒഴിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇത് ഭയങ്കര ടെക്നിക്കൊക്കെ ആണല്ലോ. ഹായ്, ഇതെന്താ കോസ്റ്റ് തന്നെ? 350. കുനിയലൊന്നും വേണ്ട നമുക്ക്. ഡബിൾ ഇല്ല കേട്ടോ. താഴത്തെ ഈ സ്ക്രൂ അടിച്ചു കഴിഞ്ഞാൽ ഓയിൽ അങ്ങനെ അധികം വരില്ല. ഗിയർ ഓയിൽ എത്ര ml ആടാ? നിസാര ml കുറച്ചേ ഉള്ളൂ, ഒരു 200 ഒക്കെ ഉണ്ട്. അല്ല അതിപ്പോൾ പോരൂല്ലടാ, പോരൂല്ല, കുറച്ച് പോരും, ചെറുതായിട്ടാണ് വരും. അങ്ങനെ ഒഴുകാനുള്ളതൊന്നും ഉണ്ടാവും. പിടിച്ചടാ, ക്യാമറയും കൂടി പിടിക്കാൻ പറ്റണം. ഈ മുകളിലത്തെ ഇത് അഴിക്കുമ്പോഴാണ് താഴെ അത് പോരുന്നത്. പക്ഷെ ഓയിൽ മാറേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തോന്നുന്നല്ലേ? ക്ലിയർ ആയിരുന്നു അല്ലേ? ഇതിൽ നമ്മൾ ടൈം ബീങ് ആയിട്ടുള്ളൊരു പറഞ്ഞു. അതെ, ഇപ്പോൾ വരുന്നുണ്ട് ഇച്ചിരി. എന്നാലും ഇല്ല, കുഴപ്പമില്ല, നല്ല ഓയിലായിരുന്നു. ഞങ്ങളങ്ങനെ അധികം കൂടുതൽ നാളൊന്നും ഇടില്ല. എൻജിൻ പരമാവധി പെർഫെക്റ്റായിട്ട് തന്നെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് ഈ ഗിയർ ഓയിൽ ഒഴിക്കാൻ വേണ്ടി മാത്രം നമുക്കൊരു ഓയിൽ പമ്പിൻ്റെ ആവശ്യമുണ്ട്. കാര്യം അപ്പോൾ 2 ഡ്രെയിൻ പ്ലഗ്, ഒരു താഴത്തെ ഡ്രെയിൻ പ്ലഗിൽ കൂടിയാണ് നമ്മൾ ഗിയർ ഓയിൽ അടിച്ച് കയറ്റണം. ഇത് ഇവിടെ കൂടി അടിച്ച് ഇത് ഈ ചേമ്പർ ഫുള്ളായിട്ട് ഈ മോളിൽ കൂടി തള്ളും, പുറത്ത് തള്ളും. അതായത് ഇതിൽ കൂടിയല്ല ഒഴിക്കണത്. അപ്പോൾ ഓയിൽ ലെവൽ അറിയണമെങ്കിൽ ഇതിങ്ങനെ തന്നെ അടിച്ച് പോകണം. എയർ മോളിൽ കൂടിയാണ് തള്ളി പോകുന്നത്. താഴെ എന്തെങ്കിലും തുണി എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും അത് പമ്പ് ചെയ്ത് കയറ്റണേ. അത് മോളിൽ കൂടി തള്ളുന്ന അത്രയും നമ്മൾ പമ്പ് ചെയ്ത് വിടണം. അതാണ് ഈ ഓയിൽ പമ്പിൻ്റെ ആവശ്യം. ഇത് മാത്രം അല്ലേ, ബൈക്കിൻ്റെയൊക്കെ മെക്കാനിസത്തിൻ്റെ ഉൾട്ടയാണല്ലേ? ഏകദേശം നിറയാറായിട്ടുണ്ടാവണം അല്ലേ? ഈ മോളിൽ കൂടി കാണുന്ന ഈ ഹോളിൽ കൂടി ഇത് തള്ളുന്ന പുറത്തോട്ട് വരുന്നത് നമുക്ക് കാണാം. കൈ കിടക്കണം അല്ലേ?
ആ യെസ്, മുകളിൽ ഇട്ടോട്ടെ. അപ്പം അത് മുകളിൽ ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് താഴത്തെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഈ കിടക്കുന്ന ബോട്ടിൽ കുറച്ച് പരിപാടിയൊക്കെ നമ്മൾ വേറെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളത് വഴിയേ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ബോട്ടല്ല പക്ഷേ ഇറക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എൻജിൻ പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബോട്ടിൽ കയറ്റി വെച്ചാണ്. അപ്പോൾ നമ്മുടെ എൻജിൻ്റെ സർവീസ് ഓൾമോസ്റ്റ് കഴിഞ്ഞില്ല മീ. കഴിഞ്ഞു. അപ്പോൾ കവർ ഇടുക. എൻജിൻ നല്ല കുട്ടപ്പനാക്കി. ഇനി പൊരിക്കുമോ? ഓടിക്കാനൊക്കെ കുറച്ചും കൂടി രസമായിരിക്കും. നല്ല രസമായിട്ട് പ്രോപ്പറായിട്ട് എല്ലാ ഓയിലും എല്ലാം ചേഞ്ച് ചെയ്ത് കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ ടൂൾസിൻ്റെ പരിമിതി കാരണം അത് നമ്മൾ മാറ്റി വെച്ചു. സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻജിൻ്റെ പെർഫോമൻസിലുള്ള ചേഞ്ചും ഒച്ചയൊക്കെ കുറേ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടെസ്റ്റ് നമ്മളൊന്ന് ഓടിച്ചു നോക്കുവാണ്. ഞങ്ങൾ കയറിയ സ്ഥലം ഇതാട്ടോ. ഇതിൻ്റെ അകത്ത് സ്ഥലം ഉണ്ടെന്ന് ആരെങ്കിലും വിചാരിക്കുമോ? അതിൻ്റെ അകം എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണാനൊരു ആഗ്രഹം ഉണ്ടാവില്ല. കാണിച്ചു തരാം. ഈ സ്ഥലം എങ്ങനെയുണ്ട്? നീ ഇതെങ്ങനെ ഈ സ്ഥലം കണ്ടുപിടിച്ചു? ഇല്ല, ഒന്നുമില്ല. കണ്ടപ്പോൾ ഇങ്ങനെ ഹള്ളോലെ തോന്നി. ഗുഹയിൽ കയറിയ പോലെ. അത് ഞങ്ങൾ ഈ പുറകിൽ കാണുന്ന ഈ വഴിയാണ് ഞങ്ങൾ കയറി വന്നത്. ഈ കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകം എങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം. കണ്ടോ? വാവ്, ഇതിൻ്റെ മുകളിൽ മുഴുവൻ വള്ളികളാണ്. കണ്ടോ? ഒരു തുള്ളി സൂര്യപ്രകാശം ഇല്ല. ഹായ്, എന്താ ഭംഗി. അപ്പോൾ ബോട്ട് അടുപ്പിക്കുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ ചിലവർക്കൊക്കെ ഡൗട്ട് ഉണ്ടായി എങ്ങനെയാണ്. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസും കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന എന്താ പറയുക, അതൊരു യൂസ്ഡ് ഫീലാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ വ്ളോഗ്. അപ്പോൾ ബോട്ട് സംബന്ധമായും ഫിഷിംഗ് സംബന്ധമായും മറ്റ് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു ചെറിയ ചാനലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇറ്റ്സ് മീ വൺസ് അഗൈൻ സൈനിങ് ഓഫ്.